സ്ലീപ്പ് ആപ്നിയ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു സംഭവമാണ് സ്ലീപ്പ് ആപ്നിയ, അല്ലെങ്കിൽ പിന്നെ കൂർക്കം വലി. ഇതൊന്ന് സ്ലീപ്പ് ആപ്നിയ എന്താണെന്നൊന്ന് പറയൂ. ജസ്റ്റ് സ്ലീപ്പ് ആപ്നിയ ആപ്നിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം കിട്ടാത്തൊരവസ്ഥ, ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ. സ്ലീപ്പ് ആപ്നിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങുന്ന സമയത്ത് ശ്വാസം കിട്ടുന്നില്ല. അത് ഒബ്സ്ട്രക്റ്റീവ് ആകാം. നാക്ക് പിന്നിൽ പോയി കിടന്നുറങ്ങുന്ന സമയത്ത് നാക്ക് പിന്നിൽ പോയി ശ്വാസനാളത്തിന് ഒബ്സ്ട്രക്റ്റ് ചെയ്യുമ്പോൾ യു ഹാവ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ. പിന്നെ സെൻട്രൽ സ്ലീപ്പ് ആപ്നിയ ഉണ്ട്. അത് ഒബ്സ്ട്രക്ഷൻ നടക്കണമെന്നില്ല. ബ്രെയിൻ ഫങ്ഷനിങ്ങിൻ്റെ ഒരു കാരണങ്ങൾ, അതിലൊരു പിഴവ് വരുന്ന സമയത്ത് വരുന്ന ഒരു കണ്ടീഷനാണ് സെൻട്രൽ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ ഉണ്ടാവും, മിക്സ്ഡ് ഒബ്സ്ട്രക്റ്റീവ് ആൻഡ് സെൻട്രൽ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യമാണ് സ്നോറിങ്. സ്നോറിങ് ഇസ് നത്തിങ് ബട്ട്, എൻ്റെ അഭിപ്രായത്തിൽ ഇറ്റ്സ് എ മൈൽഡർ വേർഷൻ ഓഫ് സ്ലീപ്പ് ആപ്നിയ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ശ്വാസം കിട്ടുന്നുണ്ട്, പക്ഷേ ഒബ്സ്ട്രക്ഷൻ ഉണ്ട് അവിടെ. ഓക്കെ. അപ്പോൾ ശ്വാസം കിട്ടാത്തൊരു അവസ്ഥ വരുമ്പോൾ നമ്മുടെ ബോഡിയിൽ പല ഹോർമോണൽ ചേഞ്ചസ് നടക്കും. ആൻഡ് ഈ ശ്വാസം കിട്ടാത്ത അവസ്ഥയായാലും ശരി, പാർഷ്യൽ ബ്രീത്തിങ് നടക്കുന്നൊരവസ്ഥയായാലും ശരി, ഇഷ്യൂ ആണ് സംഭവം, ചില്ലറ കാര്യമല്ല. ഇപ്പോൾ സിമ്പിളായിട്ട് നോക്കുവാണെങ്കിൽ ഇപ്പോൾ സ്ലീപ്പ് സ്റ്റഡി, എനിക്കൊരു മെഷീനുണ്ട്, സ്ലീപ്പ് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനുണ്ട്. എനിക്ക് എൻ്റെ പേഷ്യൻസിന് സ്ലീപ്പ് സ്റ്റഡി ചെയ്യാൻ പറ്റും. അവർ വീട്ടിൽ പോയിട്ട് ഞാൻ സാധനം വെക്കും. ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റാഫ് ഗാഡ്ജറ്റ് വെച്ചിട്ട്, ചെറിയ ഗാഡ്ജറ്റാണ്, വെരി കംഫർട്ടബിളായിട്ട്, ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, അവരുടെ വീട്ടിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റും. ഇത് വെച്ച് അവരത് വെച്ച് കിടന്നുറങ്ങും. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഐ ഗോ, റിപ്പോർട്ട് എടുത്ത് ജനറേറ്റ് ചെയ്ത് ഞാൻ നോക്കും എന്തൊക്കെയാണെന്ന്. ലേഡീസിൽ മിക്ക ലേഡീസിനും, എല്ലാം അല്ല കേട്ടോ, ഞാൻ കണ്ടുവന്ന മിക്ക ലേഡീസിനും ഫേഷ്യൽ പെയിൻ, നെക്ക് പെയിൻ, ഈ പറയുന്ന ലേഡീസ് എല്ലാവർക്കും ഒരു ബ്രീത്തിങ് ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകാറുണ്ട്. ആ ഒബ്സ്ട്രക്ഷൻ മാറ്റുന്ന സമയത്ത് അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചെയ്തു വരുമ്പോൾ ഇവരുടെ ആ ഒരു ഒബ്സ്ട്രക്ഷൻ ലെവൽസ് കണ്ടമാനം കുറയും. ആ റീഡിങ്ങിൽ നല്ലോണം കുറയുന്ന നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ കഴുത്തുവേദനയും മാറും, തലവേദനയും മാറും, ബോഡി പെയിൻസ് എല്ലാം തന്നെ നല്ല ഡിഫറൻസ് വരാറുണ്ട്. അപ്പോൾ ഈ ലേഡീസിനെ നമ്മൾ മെയിൻലി ഇറ്റ് ഇസ് സീൻ ഇൻ വിമൺ. ഓക്കെ. അപ്പോൾ ഇവരുടെ ക്ലിനിക്കലി നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ ഇവരുടെ നെക്ക് മസിൽസ് ഉണ്ടല്ലോ, ട്രപ്പീസിയസ് എന്ന് പറയും, ട്രാപ്സ് എന്ന് പറയുന്നത്, ഭയങ്കര സ്റ്റിഫാണ്, ഭയങ്കര വെൽ ഡെവലപ്ഡാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും അല്ലെങ്കിൽ ഇത് ജിമ്മിൽ പോയി നമ്മൾ ഇത്രയും തലൂത്തി പറഞ്ഞിട്ട് നമുക്കില്ല ഇത്രയും മസിൽ. ഇവർക്ക് എങ്ങനെയാണ്? ഇവരെല്ലാം ഹൗസ് വൈഫ്സാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉറങ്ങുന്ന സമയത്ത് ഈ ഒരു ഒബ്സ്ട്രക്ഷൻ വരുമ്പോൾ ഹോർമോണൽ ബാലൻസ് കണ്ടുമാനം മാറുന്നുണ്ട്.